വചന വിചാരം ജൂൺ 25 മത്തായി 13:29 കളകൾ പറിച്ചെടുക്കുമ്പോൾ അവയോടൊപ്പം ഗോതമ്പ് ചെടികളും നിങ്ങൾ പിഴുതു കളഞ്ഞെന്നു വരും കൊയ്ത്തുവരെ അവ ഒന്നിച്ച് വളരട്ടെ ചുറ്റുപാടും തിന്മകൾ പെരുകുന്നു തിന്മ വിതയ്ക്കുന്നവർ അഹങ്കാരത്തോടെ ഇവിടെ തേർവാഴ്ച നടത്തുന്നു പിശാചിനെ ആരാധിക്കുന്ന സംഘങ്ങൾ സകല മ്ലേച്ഛതയും ചെയ്യാൻ വ്രതമെടുത്തവർ ക്രിസ്ത്യാനികളെ തട്ടിക്കൊണ്ടുപോയി കഴുത്തറുത്ത് അട്ടഹസിക്കുന്നവർ നിത്യസംഭവമാകുന്ന സ്ത്രീപീഡനം ബാലപീഡനം കൊലപാതകങ്ങൾ പിടിച്ചുപറി വിവാഹം കുടുംബം മനുഷ്യമഹത്വം ലൈംഗികത വിശുദ്ധി ധാർമ്മികത എന്നിവയെ പുച്ഛിക്കുന്ന നിഷേധ തത്വശാസ്ത്രങ്ങൾ എന്തുകൊണ്ട് ദൈവം ഇവരെ തുടച്ചു മാറ്റുന്നില്ല ദൈവം ഇവരെയൊക്കെ തുടച്ചു മാറ്റുകയായിരുന്നുവെങ്കിൽ എത്രയോ സുഖമായിരുന്നു ഈ ഭൂമിയിൽ ജീവിക്കാൻ പക്ഷെ ദൈവം അത് ചെയ്യുന്നില്ല കാരണം യേശുവിൻ്റെ പോളിസി ഇതാണ് കൊയ്ത്തുവരെ അവ ഒന്നിച്ചു വളരട്ടെ മരണം വരെ കാത്തിരിക്കാൻ ദൈവം സന്നദ്ധനാണ് മരണം വരെ ദൈവത്തിൻ്റെ കരുണയ്ക്ക് അവകാശമുണ്ട് മരണം കഴിഞ്ഞാൽ നീതി വിധി മാത്രമേ ഉള്ളൂ അതുകൊണ്ട് മരണം വരെ കാത്തിരിക്കാൻ ദൈവം സന്നദ്ധനെങ്കിൽ പിന്നെ അസഹിഷ്ണുവാകാൻ എനിക്കെന്ത് കാര്യം കർത്താവായ യേശുവേ ചുറ്റുപാടും കാണുന്ന തിന്മകളോട് അസഹിഷ്ണുത പുലർത്താതെ അവയെ അവയുടെ വഴിക്ക് വിട്ടേക്കുവാൻ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള വലിയ മനസ്സ് കർത്താവെ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഇന്നേ ദിവസം കൊറോണ രോഗികൾ അവരുടെ ആത്മശരീര മനോമേഖലകളിൽ ദൈവമഹത്വം പ്രാപിച്ച് സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു യേശുവിൻ പോയ നാമത്തിൽ കൊറോണ വൈറസ് എന്നേക്കും കുരിശിൽ ബന്ധിതരാകട്ടെ റാഫിൽ മൈക്കിൾ ദൂതന്മ മാറിയോസെപ്പം മാതാവും രക്ഷാവലയും തീർക്കട്ടെ പത്രോസ് പൗലോസ് ശ്രീഹന്മാർ പുണ്യാത്മാക്കൾ സഹതാന്മാർ കാവലൊന്നും നൽകട്ടെ തിരക്തത്തിന് അഭിഷേകം രക്ഷാകവചം തീർക്കട്ടെ മാസ്ലീവായുടെ അടയാളം ദുഷ്ടാത്മാക്കളെ തുരത്തട്ടെ ദൈവാത്മാവ് ഭരിക്കട്ടെ റുഹായ നന്ദി ഹാലുലിയ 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 സകലരുടെയും ആരോഗ്യമേഖല പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.